പോലീസിൽ പറഞ്ഞ സംഗതി കൂടുതൽ വഷളാവുകയുള്ളൂ. ചിലപ്പോ വാദി പ്രതിയായെന്നും ഇരിക്കും. ധാരാളം പണവും ചെലവാവും. നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെടുകയും ചെയ്യും. സുമതിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്കൊന്നും അറിഞ്ഞൂടാ. നീ സുമതിയെ പറഞ്ഞ് മനസ്സിലാക്കണം. നീ പറഞ്ഞാ സുമതി കേൾക്കും. എല്ലാ പെണ്ണുങ്ങളും എന്നെ പോലെയാണെന്നാണോ വിചാരം? നേരം എടുക്കട്ടെ. എന്റെ ഭർത്താവിന്റെ സ്വഭാവ ഗുണത്തെക്കുറിച്ച് ഏറെക്കുറെ സുമതിക്ക് അറിയാലോ. ഞാൻ സഹിക്കുന്നില്ലേ? എൽസിയുടെ സഹനശക്തി എനിക്കില്ല. എനിക്ക് ദുഃഖമില്ലെന്നാണോ നിന്റെ വിചാരം? ഞാൻ എന്റെ ദുഃഖം പുറത്ത് കാണിക്കാറില്ല. അഷ്ടഗന്ധം ഇട്ട് ഇടിച്ചുറപ്പിച്ച് അതിന്റെ പുറത്ത് തീക്കനലിട്ടാൽ ഒരുപാട് പുക വരും. നല്ല വാസനയും. അതാണ് എന്റെ മനസ്സ്. എനിക്ക് ദുഃഖം വന്നാൽ ഞാൻ കരയും, പരിഭവിക്കും, പിണങ്ങും. ഞാനും എന്റെ പ്രകാശേട്ടനും കുട്ടികളെ പോലെ ആയിരുന്നു. എന്നെ ആരെങ്കിലും വഞ്ചിച്ചാൽ ഞാൻ ഈശ്വരനോട് പരാതി പറയാം. പക്ഷേ ഈശ്വരൻ തന്നെ എന്നെ വഞ്ചിച്ചാൽ ഞാൻ ആരോടാ പരാതി പറയാ? ഇല്ല എൽസി, പ്രകാശേട്ടൻ ചെയ്ത തെറ്റിന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. ദേഷ്യം വരുമ്പം ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയും. എന്റെ കാര്യം പറഞ്ഞ ഞങ്ങളുടെ ദാമ്പത്യ പരിപാടിയിലെ ഒരു സ്ഥിരം ഐറ്റമായത്. അതുകൊണ്ട് സുമതി കടുങ്കൈ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറിന് പറ്റിയ അബദ്ധം ഇതാണ്. സാറ് പാലുപോലെ പരിശുദ്ധനായിപ്പോയി. ജീവിതമല്ലേ, തെറ്റുപറ്റും. മറക്കണം, പൊറുക്കണം. 24 മണിക്കൂർ ഈ കൊച്ചിന്റെ തീട്ടം കോരി നടക്കുന്ന എന്നെ കണ്ടിട്ട് നിങ്ങൾ എന്തായിരിക്കും പറയാ? അവനൊരു പെൺകോന്ത് അല്ലേ? അങ്ങനല്ലേ സാറേ? ഞാനൊരു വങ്കനൊന്നുമല്ല. ബട്ട് ഞാൻ ഒരുപാട് സഹിക്കും, ഒരുപാട്. അങ്ങനെ വേണം. ഇവനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? നമ്മൾ ചിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. പക്ഷെ നമ്മൾ കരയുന്നതും എന്ത് സഹിക്കുന്നതും നമുക്ക് വേണ്ടി അല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. അച്ഛൻ പറഞ്ഞ ശരിയല്ലേടാ മോനെ? അച്ഛൻ പറഞ്ഞ ശരിയല്ലേ എന്റെ പൊന്നുമോൻ? അമ്മ പോയി, പെട്ടി കൊണ്ടാ പോയത്. മോൻ എന്താ അമ്മയുടെ കൂടെ പോഞ്ഞത്? അച്ഛൻ വരാത്തോണ്ട്. എന്താ മോളെ തനിച്ച്? ഉണ്ണിക്കുട്ടൻ എവിടെ? അമ്മ വരൂ അച്ഛാ? വരും മോനെ, തീർച്ചയായും വരും. മോൻ ഉറങ്ങിക്കോ. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, പ്രണയാമൃതം അതിൻ ഭാഷ. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, പ്രണയാമൃതം അതിൻ ഭാഷ. അർത്ഥം അനർത്ഥമായി കാണാതിരുന്ന, അക്ഷരത്തെറ്റു വരുത്താതിരുന്ന അത് മഹാകാവ്യം. ദാമ്പത്യം ഒരു മഹാകാവ്യം. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, പ്രണയാമൃതം അതിൻ ഭാഷ.
പതറാതെ പാടിയ നാവുകളുണ്ടോ ഇടറാതെ ആടിയ പാദങ്ങളുണ്ടോ തെറ്റും രാഗം പിഴയ്ക്കും താളം തെറ്റും രാഗം പിഴയ്ക്കും താളം തിരുത്തലിലൂടെ തുടരും പ്രവാഹം ഈ ജീവഗാന പ്രവാഹം ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൻ ഭാഷ. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് മറക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഞാനിനി അങ്ങോട്ടില്ല. ഉണ്ണിയെ കാണാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. സാരമില്ല, എന്റെ വിധി ഇതായിരിക്കും. ആ ഫ്രണ്ട് ഞാൻ കോടതി കയറ്റും. അവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. 5 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് മേടിച്ചു കൊടുത്താ അവനെ ബാങ്കിൽ കയറ്റത്. എന്റെ മോളെ എനിക്കറിയാം, അതുപോലെ എന്റെ മരുമോനെ എനിക്കറിയാം. അവനൊരു തെറ്റ് പറ്റിക്കാണും, ഒരേ ഒരു തെറ്റ്, ഏത് പുരുഷനും പറ്റാവുന്ന തെറ്റ്. മോളെ, നിനക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഇതുവരെ അവൻ ചെയ്ത നന്മകൾ ഓർത്ത് ഈ തെറ്റ് മറക്കണം. മനസാക്ഷി ഉള്ളതുകൊണ്ടാണ് എനിക്കത് മറക്കാൻ കഴിയാത്തത്. എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ മംഗലത്ത് രാഘവൻ പിള്ളയുടെ മകളാണ്. മംഗലത്ത് രാഘവൻ പിള്ള? മോളെ, നിനക്ക് ഈ മനുഷ്യനെ അച്ഛൻ എന്ന നിലയിൽ മാത്രമേ അറിയാവൂ. മംഗലത്ത് രാഘവൻ പിള്ള എന്ന ഭർത്താവിനെ എനിക്കേ അറിയാവൂ. മോളെ, മകൾ അച്ഛനെ അറിയുന്നത് അമ്മയുടെ നാവിലൂടെയാണ്. എന്റെ ഭർത്താവിനെതിരായി ഒരു വാക്കുപോലും ഇതുവരെ എന്റെ നാവിൽ നിന്നും വീണിട്ടില്ല. പക്ഷേ ഇന്ന് പോകരുത്. അങ്ങ് ഇത് കേൾക്കണം. സുമതി, നീ ഇന്ന് ചെയ്ത തെറ്റ് നിന്റെ പ്രായത്തിൽ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു മകൾ ജനിക്കുമായിരുന്നില്ല. ഒരേ ഒരു പ്രാവശ്യമല്ലേ നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്തത്? ഒരേ ഒരു പെണ്ണിന്റെ മുഖം കണ്ടപ്പോ നീ വീട് വിട്ടു. ഓരോ ദിവസവും ഓരോ പെണ്ണിന്റെ മുഖം കണ്ടിട്ടുള്ള നിന്റെ അമ്മയെ കുറിച്ച് നീ അറിയണം. ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. നിനക്ക് വേണ്ടി നീയും സഹിക്കണം, നിന്റെ ഉണ്ണിക്ക് വേണ്ടി. ഞാൻ എന്നാലും എങ്ങനെ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നിന്റെ പാട് നിനക്ക്. ഒരു കാര്യം, ഭർത്താവിനെ ഉപേക്ഷിച്ചു പോന്ന മകളുടെ കൂടെ ഞാൻ താമസിക്കില്ല. അതല്ല, എന്റെ വാക്കിന് നീ വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം എന്നോടൊപ്പം ഇറങ്ങണം. ഞാൻ നിന്നെ പ്രകാശിന്റെ അടുത്ത് കൊണ്ടുവിടാം.